ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ പ്രസാദ് വ്യൂസ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഗാർമെന്റ്സ് ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്ന വിവിധ തരത്തിലുള്ള മെഷീനുകളുടെ പ്രവർത്തന രീതിയെക്കുറിച്ചാണ്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരു ഗാർമെന്റ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരു കൂട്ടം ആളുകൾ ഒന്നിച്ചിരുന്ന് ഗാർമെന്റ് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. സാധാരണയായി ടൈലറിംഗ് ഷോപ്പിൽ ഒരാൾ തന്നെയാണ് ഒരു ഗാർമെൻറ്റ്സ് സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നാൽ ഒരു ഗാർമെൻറ്റ്സ് ഫാക്ടറിയിൽ അനേകം പേർ കൂട്ടായിട്ടാണ് ഒരു വസ്ത്രം തയ്ച്ചെടുക്കുന്നത്. ഇതിനെയാണ് ബാച്ച് എന്ന് പറയുന്നത്. ഒരു ബാച്ചിനെ പാർട്ട് സെക്ഷൻ എന്നും അസംബ്ലി സെക്ഷൻ എന്നും രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഒരു ഗാർമെൻറ്റ്സ് സ്റ്റിച്ച് ചെയ്യുന്നതിന് വ്യത്യസ്ത തരത്തിലുള്ള മെഷീനുകളാണ് ഗാർമെൻറ്റ്സ് ഫാക്ടറിയിൽ ഉപയോഗിച്ചു വരുന്നത്. ഇനി നമുക്ക് ഗാർമെന്റ്സ് ഇൻഡസ്ട്രിയിലെ പ്രധാനപ്പെട്ട മെഷീനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു ഗാർമെന്റ്സ് ഇൻഡസ്ട്രിയിൽ കൂടുതലായി സിംഗിൾ നീഡിൽ മെഷീനാണ് ഉപയോഗിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരു വസ്ത്രത്തിന്റെ രണ്ട് പാർട്സുകൾ തമ്മിൽ യോജിപ്പിക്കുന്നതിനാണ് സിംഗിൾ നീഡിൽ മെഷീൻ ഉപയോഗിക്കുന്നത്. ഗാർമെന്റ്സ് ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മെഷീനാണ് ഓവർലോക്ക് മെഷീൻ. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ രണ്ട് പാനലുകൾ തമ്മിൽ ഓവർലോക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിനാണ് ഈ മെഷീൻ ഉപയോഗിക്കുന്നത്. ഈ സ്റ്റിച്ച് ചെയ്ത ശേഷം ഗാർമെന്റിന്റെ ഫിനിഷിംഗ് വളരെയേറെ വർദ്ധിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട മെഷീനാണ് ഫ്ലാറ്റ് ലോക്ക് മെഷീൻ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മുടെ സ്ട്രെച്ചബിലിറ്റി കൂടുതലുള്ള മെഷീനിലാണ് ഈ ഫ്ലാറ്റ് ലോക്ക് കവർ സീം സ്റ്റിച്ച് മെഷീൻ നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ മെഷീൻ ടോപ്പ് സ്റ്റിച്ചിന് വേണ്ടി ആണ് കൂടുതലായി നമ്മൾ ഉപയോഗിച്ചു വരുന്നത്. ഇന്ന് നമ്മൾ ഗാർമെന്റ്സ് ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട 3 മെഷീനുകളായ സിംഗിൾ നീഡിൽ മെഷീൻ, ഓവർലോക്ക് മെഷീൻ, ഫ്ലാറ്റ് ലോക്ക് മെഷീൻ എന്നിവയുടെ പ്രവർത്തന രീതി കണ്ടു മനസ്സിലാക്കി. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ ദയവായി ഈ വീഡിയോയുടെ കമൻറ്റിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അടുത്ത തവണ പുതിയ മെഷീനുകളുടെ വിവരങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.